So hello guys, welcome back to my YouTube channel Make and Work My World. So ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. നമുക്ക് എല്ലാവർക്കും പോയി ഒരു കീടിലൊരു അൺബോക്സ് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗൈസ്, അപ്പോൾ ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സർപ്രൈസിങ് ഗിഫ്റ്റ് എങ്ങനെയുണ്ട്? ഞാനിത് ആദ്യമായി കണ്ടപ്പോൾ ഞെട്ടി. പിന്നെ വിചാരിച്ചു ഇതൊരു അൺബോക്സിങ് വീഡിയോ ആക്കി എടുക്കാമെന്ന്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതൊരു S8 അൾട്രാ ക്ലോൺ മോഡൽ വാച്ചാണ്. ഞാനിത് വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഇതെനിക്ക് കിട്ടി. ഗൈസ്, എങ്ങനെയുണ്ട്? സോ ഗൈസ്, ഇതൊരു ഷോർട്സ് വീഡിയോ ആയിരുന്നാൽ തന്നെ സെക്കൻഡ് അൺബോക്സിംഗ് വീഡിയോ ആയ പാർട്ട് 2 ഉടനെ തന്നെ വരുന്നതാണ്. അത് ലഭിക്കുവാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോന്നോളീം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.